വിലങ്ങാടിനടുത്ത ഉരുട്ടിയിൽ പുതുതായി തുടങ്ങുന്ന ഗ്യാസ് ഗോഡൌണിന്റെ നിർമ്മാണ പ്രവൃത്തി തടയാൻ എത്തിയവരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ പി വാസു, കെ ടി ബാബു എന്നിവരുടെ നേതൃത്വത്തിലാണ് സമരക്കാർ എത്തിയത്. വളയം എസ് ഐ ബിജുവിൻ്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം ഇവരെ തടഞ്ഞതോടെ അല്പനേരം ഉന്തും തള്ളും ഉണ്ടായെങ്കിലും പിന്നീട് സമരക്കാർ അറസ്റ്റിന് വഴങ്ങുകയായിരുന്നു. 2.5 വർഷം മുമ്പാണ് ഉരുട്ടിയിൽ ഗ്യാസ് ഗോഡൌൺ സ്ഥാപിക്കാൻ വാണിമേലിലെ അരക്കണ്ടി ഷമീമിന് അനുമതി ലഭിച്ചത്. എന്നാൽ പ്രദേശത്തെ ചിലർ ഇവിടെ ഗോഡൌൺ സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുകയായിരുന്നു. പലതവണ മധ്യസ്ഥ ചർച്ചകൾ നടന്നെങ്കിലും ഫലം കണ്ടില്ല. തുടർന്ന് ഷമീം ഹൈക്കോടതിയെ സമീപിക്കുകയും പണി തുടങ്ങാൻ പോലീസ് സംരക്ഷണം നൽകണമെന്ന് കോടതി ഉത്തരവിടുകയുമായിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് കാവലിൽ പണി തുടങ്ങാൻ ആവശ്യമായ സാധനങ്ങളുമായി ലോറി എത്തിയതോടെ 20 സമരക്കാർ മുദ്രാവാക്യം മുഴക്കി തടയാനെത്തിയത്. എന്നാൽ ഇത് തങ്ങളുടെ ജീവന് ഭീഷണിയാണെന്നും ഗോഡൌൺ നിർമ്മാണം ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നുമാണ് സമരക്കാരുടെ ഭാഷ്യം. അപ്പോൾ ഈ ഗ്യാസ് പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഭയങ്കരമായ രീതിയിലുള്ള എന്തുണ്ട് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ജീവിക്കണം, നമുക്ക് ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രശ്നം ഇതുണ്ടാക്കുന്നത്. 3 വർഷമായി, 3 വർഷത്തിനടക്കം 3 കേസ് നമ്മൾ പേര് കൊടുത്തു. നമ്മൾ കൊടുത്ത കേസ് ഒറ്റ കേസ് പോലും ഇവർ രജിസ്റ്റർ ചെയ്തില്ല. FIR കോപ്പി വെച്ചിട്ട് പോലീസിൻ്റെ അടുത്ത് പോയിട്ട് FIR കോപ്പി കിട്ടാൻ വേണ്ടിയിട്ട് 1-2 ആഴ്ച നടന്നിട്ടാണ് നമുക്ക് സാധനം കിട്ടുന്നത്. നമ്മൾ പറഞ്ഞു പഞ്ചായത്തിൽ നമ്മൾ ധർണ നടത്തിയാണ്, ഒരു 100-150 ആൾക്കാരോട് കൂട്ടിയിട്ട് പഞ്ചായത്തിൽ ധർണ നടത്തിയാണ്. പിന്നെ പാർട്ടിപരമായിട്ട് നമുക്ക് സപ്പോർട്ട് ഉണ്ട്, ഇവിടെ എല്ലാം പാർട്ടി കുടുംബമാണുള്ളത്. അപ്പോൾ പാർട്ടിപരമായിട്ട് നമുക്കുള്ള സപ്പോർട്ട് പാർട്ടി തരുന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ജനങ്ങളുടെ പ്രശ്നമാണ്. ഇത് ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാസ് ഗോഡൌൺ നമുക്ക് ഇവിടെ വേണ്ട, ഗ്ലാസ് പ്ലാന്റ് നമുക്ക് വേണ്ട വേണ്ടെന്ന് തന്നെ നമ്മൾ പറഞ്ഞത്. CPM ഞങ്ങൾ ജനകീയ സമിതിയാണ്. ജനെല്ലാവരുണ്ട്, എല്ലാ പാർട്ടിക്കാരും പിന്തുണയോട് കൂടിയാണ് നമ്മൾ ഇപ്പം ഫസ്റ്റ് തുടങ്ങിയത്. ഇപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ പിന്നെ ഒരുപാട് ധാരണകൾ, ഒരുപാട് കമ്മിറ്റിയും കാര്യങ്ങളും ധാരണകൾ, എല്ലാ പാർട്ടിയും BJP ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, പിന്നെ കോൺഗ്രസ് ആയിക്കോട്ടെ, എല്ലാ പാർട്ടിക്കാരും നമ്മളോട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് ആർക്കും ഭീഷണിയല്ലെന്നും നിരന്തരം തങ്ങളുടെ ഈ സംരംഭത്തെ സമരത്തിലൂടെ തടയാൻ ശ്രമിക്കുന്നതിനെതിരെയാണ് ഹൈക്കോടതിയെ സമീപിച്ചതെന്നും കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഇതിനായി മുന്നിട്ടിറങ്ങിയതെന്നും ഉടമ ഷമീം പറഞ്ഞു. 2018 ഇതിന്റെ ലൈസൻസ് കിട്ടിയത്. ഒരുപാട് പ്രാവശ്യം അതിനുശേഷം ഒരു സംയമനത്തിന്റെ രൂപത്തിൽ ഞങ്ങൾ ഇത് തീർക്കാൻ വേണ്ടിയിട്ട് പല വാതിലുകൾ മുട്ടിയിട്ട് ഇത് തീർന്നിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്ത് ഞങ്ങൾ വർക്ക് തുടങ്ങാൻ വേണ്ടി 4-5 പ്രാവശ്യം ഇവിടെ വന്നിരുന്ന 5 പ്രാവശ്യം ഇവരെന്ത് ചെയ്തിട്ടാണ് തടുക്കുകയാണ് ഉണ്ടായത്. തടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കുകയും പിന്നെ അതിന് കോടതി ഉത്തരവ് പ്രകാരം ഞങ്ങൾ വീണ്ടും പിന്നെ തുടങ്ങാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഞങ്ങളെ ഒരു പ്രാവശ്യം വല്ലാണ്ട് മർദ്ദിക്കുകയും ഞങ്ങളോട് ഭീഷണി മുഴക്കുകയും കൊല്ലുമെന്ന് പിന്നെ ഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം ഞങ്ങൾ എന്ത് ചെയ്താണ് പിന്തിരിഞ്ഞു പോയതാണ്. ഇപ്പോൾ ഒരു രക്ഷയില്ല. കമ്പനീൻ്റെ ഭാഗത്ത് നിന്ന് കമ്പനി പിന്നെ ഫൈനൽ വാർണിംഗ് തന്നിരിക്കുകയാണ്. December 15 ഉള്ളിൽ ഇത് കമ്മീഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതെന്ത് ചെയ്തു ഞങ്ങളെ ലൈസൻസ് കട്ടാൻ പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇതിന് പിന്നിൽ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേറൊരു ഗ്യാസ് ഏജൻസിയാണ്, നിലവിലുള്ള ഒരു ഗ്യാസ് ഏജൻസിയാണ് ഇതിൽ പൈസ മുടക്കുന്നതും കാര്യങ്ങളുമെല്ലാം. ഇവർ എന്ത് ചെയ്താണ് പ്രാദേശിക പിന്നെ നേതൃത്വം ഇവരെന്ത് ചെയ്താണ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അങ്ങനെയെല്ലാം ഞങ്ങൾ വീണ്ടും രണ്ടാമത് പണി തുടങ്ങാൻ വേണ്ടി രക്ഷയില്ലാണ്ടായ വന്നതാണ്. ന്യൂസ് ഡെസ്ക്, മീഡിയ വിഷൻ.